ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് മുതിര രസം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുമായാണ്. എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മുതിര നന്നായി വറുത്ത് വേവിക്കുക. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നത്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പുളിവെള്ളം ആവശ്യത്തിനുള്ളത്, പിന്നെ കറിവേപ്പില ആവശ്യത്തിനുള്ളത്. മുതിര നന്നായി വറുത്ത് വേവിക്കുക. വേവിച്ച മുതിരയുടെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഈ മുതിര മിക്സിയിൽ നല്ലവണ്ണം അരച്ചെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ സത്ത് അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇതിൻ്റെ സത്താണ് നമുക്ക് വേണ്ടത്. എന്നാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വേവിച്ചെടുക്കണം. വലിയ ജീരകത്തിൻ്റെ പൊടി 1/2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മുടെ മുതിരയുടെ സത്താണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മിക്സിയിൽ അരച്ചതിന് ശേഷം അരിപ്പയിൽ അരിച്ചെടുത്ത സത്താണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചത്. നല്ലവണ്ണം വെട്ടി തിളപ്പിക്കണം. പുളിയില്ലെങ്കിൽ നാരങ്ങൻ്റെ നീരും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം പുളിയും എരിവും ഇതിലേക്ക് അത്യാവശ്യമാണ്. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. മുതിര രസം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കാം. നമ്മുടെ മുതിര രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.